പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എസ് ആർ എം ഗ്ലോബൽ വിഷൻ ഒരുക്കുന്ന എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന ഈ ശുശ്രൂഷ പരമ്പരയിലൂടെ നാം ഇന്ന് ചിന്തിക്കുന്ന വിഷയം മാറ്റമില്ലാത്ത കർത്താവായ യേശു. മാറ്റമില്ലാത്ത കർത്താവായ യേശു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാം ഇന്ന് കേൾക്കുന്ന വചനങ്ങൾ, ചിന്തകൾ, സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. സങ്കീർത്തനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 19 സങ്കീർത്തനം അതിൻ്റെ 13-14 വചന പ്രകാരം പറയുന്നു: അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ, ബോധപൂർവം ചെയ്ത തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ കാത്തുകൊള്ളണമേ, അവയിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ നിർമ്മലരായിരിക്കും, മകര അപരാധികളിൽ നിന്നും ഞാൻ വിമുക്തനായിരിക്കും. എൻ്റെ അപേക്ഷനെയും വിമോചകനുമായ കർത്താവേ, എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ സന്നിധിയിൽ സ്വീകാര്യമാകട്ടെ. ആമേൻ. പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായരുടെ ലേഖനത്തിൽ അതിൻ്റെ 13:8 വചനം ഇപ്രകാരം പറയുന്നു: യേശു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെ, എന്നാൽ വിവിധങ്ങളും വിചിത്രങ്ങളുമായ പ്രബോധനങ്ങൾ നിങ്ങളെ വഴിതെറ്റിക്കരുത്. ഭക്ഷണത്താലല്ല, കൃപാവരത്താൽ ഹൃദയത്തെ ശക്തമാക്കുന്നതാണ് ഉചിതം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വചനം പറയുന്നു യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. നമ്മുടെ ഹൃദയങ്ങളെ വഴിതെറ്റിക്കുന്ന പ്രബോധനങ്ങൾ നാം കേൾക്കുവാനിടയാകും. വിശുദ്ധ ഗ്രന്ഥത്തിലും വിശുദ്ധ വചനങ്ങളിലും വിശ്വസിക്കുവാൻ ഈശ്വരനെ ആഹ്വാനം ചെയ്യുന്നു. മാറ്റമില്ലാത്ത വചനത്തിൽ വീണ്ടും ഏശയ്യാവിന്റെ പുസ്തകത്തിൽ അതിൻ്റെ 54:10 വചന ഇപ്രകാരം നാം കാണുന്നു. ഏശയ്യാ 54:10 ഇപ്രകാരം പറയുന്നു: മലകൾ മകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയില്ല എന്ന് വചനം നമ്മളെ വീണ്ടും ഓർമ്മിക്കുന്നു. നമ്മൾ വിലാപങ്ങളുടെ പുസ്തകത്തിലെ അതിൻ്റെ 3:22 വചനം ഇപ്രകാരം കാണുന്നു: കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നുമില്ല, അത് ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒരു കാര്യം കർത്താവ് നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്: അവിടുത്തെ മാറ്റമില്ലാത്ത സ്നേഹം, മാറ്റമില്ലാത്ത കരുണ, മാറ്റമില്ലാത്ത ആ ഒരു അവസ്ഥ നമുക്ക് ബോധ്യമാകും. നമുക്കറിയാം, നാം ഇപ്പോൾ ചിന്തിക്കുന്ന ആ ശുശ്രൂഷ പരമ്പരയിൽ ഒരു വിശ്വാസ പ്രഖ്യാപനം നടക്കുന്നുണ്ട്. വിശുദ്ധ തോമസ് ശ്ലീഹ ഈശോ ഉദ്ധിതനായ ശേഷം ശിഷ്യന്മാരുടെയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, തോമസ് ശ്ലീഹ പിന്നീട് ശിഷ്യന്മാരെ കാണുമ്പോൾ പറയുന്നുണ്ട്: യേശുവിൻ്റെ മുറിവുകളിൽ ഞാൻ സ്പർശിക്കുകയും അവിടുത്തെ പാർശ്വത്തിൽ എൻ്റെ കരങ്ങൾ വയ്ക്കുകയും ചെയ്താൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് തോമസ് ശ്ലീഹ വാശി പിടിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിൽക്കുന്ന തോമസ് ശ്ലീഹയെ ഈശോ കൈവിടുന്നില്ല. നമുക്കറിയാം, അങ്ങനെ വാശി പിടിച്ച് നിൽക്കുന്ന ഒരു തോമസ് ശ്ലീഹയുടെ അടുത്തേക്ക് ഏറ്റവും എളിയവനായി വിനീതനായി കടന്നു വരുന്ന ഒരു യേശുവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തോമസ് ശ്ലീഹയ്ക്ക് മുൻപിൽ ഈശോ താഴ്ന്നു കൊടുക്കുന്നു. താഴ്ത്തപ്പെടുന്ന ഈശോ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ ശാഠ്യത്തിന് മുൻപിൽ ഈശോ താഴ്ന്നു കൊടുക്കുന്നു. കാരണം അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതിരിക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. ഈശോ സ്വന്തം പൗലോസ് തോമസ് ശ്ലീഹയുടെ അടുത്ത് വന്ന് ഈശോയെ കാണിച്ചു കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു കാര്യം നമുക്കിതിനകത്ത് വ്യക്തമാകുന്നുണ്ട്. ഈശോ തോമസിന്റെ അടുത്ത് കടന്നു വരുമ്പോൾ അവിടെ വലിയൊരു വിശ്വാസ പ്രഖ്യാപനമാണ് നടക്കുന്നത്. ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത ഒരു വിശ്വാസ പ്രഖ്യാപനം തോമസിന് നടക്കുന്നുണ്ട്. അതാണ്: എന്റെ കർത്താവേ എന്റെ ദൈവമേ. കർത്താവിനെ കണ്ടറിഞ്ഞ, തൊട്ടറിഞ്ഞ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് തോമസ് ശ്ലീഹ പ്രഖ്യാപിക്കുന്ന വിശ്വാസ പ്രഖ്യാപനമാണ് നമ്മുടെ അടിസ്ഥാന തത്വമായിട്ട് നാം ഈ പരമ്പരയിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളത് വലിയ സന്തോഷമാണ്, ഭാഗ്യമാണ്, അനുഗ്രഹമാണ്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും തോമസ് ശ്ലീഹ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു. സീയിങ് ടു ബിലീവിങ്. പ്രിയമുള്ളവരെ, ഈശോ പറഞ്ഞതാണ്, നിങ്ങൾ എന്നെ കാണാതെ വിശ്വസിക്കണം. ബിലീവിങ് ടു സീയിങ്. നാം വിശ്വസിക്കുമ്പോൾ, കാണപ്പെടാത്ത കർത്താവിനെ നമ്മൾ വിശ്വസിക്കുമ്പോൾ, യേശുവിൻ്റെ ജീവനെ വിശ്വസിക്കുമ്പോൾ, നാം അവിടുത്തെ കാണുവാൻ നമ്മൾ ഇടയാകും.
പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷത്തിൽ ഇപ്പോൾ കാണുന്നുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവ മഹത്വം ദർശിക്കുമെന്ന്. ആ ഒരു തത്വം നാം മനസ്സിലാക്കിയിരിക്കണം. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ മാറ്റമില്ലാത്തവനായ യേശു, ഒരിക്കലും മാറ്റമില്ലാത്ത യേശുവാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് യേശു മാറ്റമില്ലാത്തവനായി ജീവിക്കുന്നത്? എങ്ങനെയാണ് യേശു മാറ്റമില്ലാതെ ജീവിക്കാൻ സാധിക്കുന്നത്? നമുക്കറിയാം, നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്. അതുകൊണ്ട് ആ മനുഷ്യൻ മണ്ണിലേക്ക് തിരിച്ചു പോകുന്നു. എന്നാൽ യേശു സൃഷ്ടിക്കപ്പെട്ടത് വചനത്തിൽ നിന്നാണ്. അവൻ വചന മാംസമായിട്ടാണ് ഭൂമിയിൽ ജനിച്ചത്. അതുകൊണ്ട് വചനത്തിൽ നിന്നും ജനിച്ചവൻ, ആദിയിൽ ഉണ്ടായിരുന്നവൻ, അനാദിയിലെ ഉണ്ടായിരുന്നവൻ, അവസാനമില്ലാത്തവൻ, ഒരിക്കലും മണ്ണിലേക്ക് തിരിച്ചു പോകുവാൻ ദൈവം അനുവദിച്ചില്ല. ദൈവത്തിന്റെ പദ്ധതിയിൽ മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടവൻ മണ്ണിലേക്ക് തിരിച്ചു പോകുന്നു, എന്നാൽ ദൈവത്തിൽ നിന്ന് വന്നവൻ ദൈവത്തിലേക്ക് തിരിച്ചു പോകുന്നു. അവന്റെ ശരീരത്തിന് അവസാനമില്ല, അവന്റെ ജീവന് അവസാനമില്ല, അവൻ നിത്യനായി ജീവിക്കുന്നു, അവൻ ഒരിക്കലും മാറ്റമില്ലാത്തവനാണ്, അവൻ ആൽഫയും ഒമേഗയുമാണെന്ന് വചനം നമ്മളെ അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, മാറ്റമില്ലാത്ത യേശുവിനെ നാം കണ്ടു. എന്നാൽ ആർക്കാണ് മാറ്റമുണ്ടാകുന്നത്? ആരിലാണ് മാറ്റമുണ്ടാകുന്നത്? മാറ്റമുണ്ടാകുന്നത് ജഡികനായ മനുഷ്യനില്ല, നമ്മളെ പോലുള്ളവരില്ല. ആത്മീയ മനുഷ്യൻ മാറാൻ സാധ്യമല്ല, മാറാൻ പാടില്ല. പക്ഷെ ജഡിക മനുഷ്യൻ മാറുന്നുണ്ട്. സ്ഥാനമാനങ്ങള്, സാമ്പത്തിക സ്ഥിതികള്, നമ്മുടെ ജീവിതത്തിലെ പല അവസ്ഥകള്, ഇതിലൊരു മനുഷ്യൻ മാറിപ്പോകുന്നത് നമുക്ക് കാണാറുണ്ട്. എന്നാൽ ഒരിക്കലും മാറാത്ത, ഒരിക്കലും മാറ്റം ആഗ്രഹിക്കാത്ത, ഒരിക്കലും മാറില്ലാത്ത ഒരു ദൈവം, ഒരു കർത്താവായ യേശു നമുക്കുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് ചിന്തിക്കാം, നമുക്കറിയാം, ആത്മീയ മനുഷ്യൻ പോലും, ആത്മീയ നിൽക്കുന്ന മനുഷ്യൻ പോലും ചിലപ്പോഴെങ്കിലും മാറ്റപ്പെടുന്ന നമുക്ക് കാണാൻ സാധിക്കും. സ്പിരിച്വൽ പ്രൈഡ് പോലുള്ള ചില കാര്യങ്ങളിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ പൈശാചിക ബന്ധനങ്ങളിലൂടെ പോകുമ്പോൾ മനുഷ്യൻ മാറ്റപ്പെടുകയാണ്. എന്നാൽ ഒരിക്കലും മാറ്റമില്ലാത്ത ഒരു കർത്താവായ യേശു നമ്മുടെ കൂടെയുണ്ട്, നമ്മളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ നിത്യ ജീവനാണ്. അവർ വിശ്വസിക്കുന്ന ഒരുവൻ നശിച്ചു പോകാതിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഓർത്തുന്ന പ്രിയമുള്ളവരെ, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു ദൈവം, മാറ്റമില്ലാത്തവൻ നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഈശോ പറഞ്ഞത്, നിങ്ങൾ എന്നെ അനുഗമിക്കുക, നിങ്ങൾ എന്നെ അനുഗമിക്കുക, എന്റെ വചനത്തിൽ നിങ്ങൾ അനുഗമിക്കുക. അതുപോലെ അത് വിശുദ്ധരെയും വിശുദ്ധ ജീവിതത്തെ നയിക്കുന്നവരെയും നമുക്ക് അനുകരിക്കാം, പക്ഷെ അനുഗമിക്കേണ്ടത് യേശു ക്രിസ്തുവിനെയാണ്, മാറ്റമില്ലാത്ത യേശുവിനെയാണ്. പ്രിയമുള്ളവരെ, അവിടുത്തെ വചനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈശോ ആഗ്രഹിക്കുന്നത് ജീവിച്ച് നിത്യജീവൻ അവകാശമാക്കുവാൻ അനേകം അവസരങ്ങൾ നമുക്ക് ഈശോ തരുന്നുണ്ട്. പ്രത്യേകമായിട്ട് നാം ആയിരിക്കുന്ന സഭയിൽ, സകല നന്മകളും മുടിഞ്ഞുകൊണ്ടിരിക്കുന്ന സഭയിൽ, നമ്മളായിരിക്കുന്ന കൂട്ടായ്മയിൽ, നമ്മൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന അഭിഷിക്തൻ, ദൈവദാസന്മാർ, ഇവരെല്ലാം നമ്മൾ കൂടെയുണ്ട്. നമുക്ക് നമ്മളെ മാറ്റുവാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ ചുറ്റുമുണ്ട്. നമുക്ക് വചനം പങ്കുവയ്ക്കുവാന്, നമുക്ക് ഉദ്ദേശങ്ങൾ തരുവാൻ, നമുക്ക് ഉദാശകൾ നൽകുവാൻ നമുക്ക് ചുറ്റുമുള്ള നമുക്ക് അനേകം ആളുകളുണ്ട്. നമുക്ക് എന്നും മാറ്റപ്പെടുവാൻ നമ്മുടെ സാഹചര്യം നമ്മുടെ മുൻപിലുണ്ട്. നമ്മൾ വലിയ ഭാഗ്യമുള്ളവരാണ്. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈശോ ഒന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, നമ്മുടെ ഹൃദയ കവാടങ്ങളെ തുറന്നു കൊടുക്കുവാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വെളിപാടിന്റെ പുസ്തകം അതിന്റെ 3-ാം അധ്യായം 20-ാം വചനം ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നത്, ഇതാ ഞാൻ എന്റെ ഹൃദയവാതിക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്നെ ശബ്ദം കേട്ട് തുറന്ന് ഞാൻ അതിൽ പ്രവേശിക്കും, ഞാൻ അതിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. അത് നമ്മുടെ ചോയ്സാണ്. അത് നമ്മുടെ മനസ്സാണ്. നമുക്ക് തന്നെ വിട്ടു തന്നിരിക്കുന്നതാണ്. അത് നമ്മുടെ സ്വാതന്ത്ര്യമാണത്. നമ്മുടെ ഹൃദയങ്ങളെ തുറക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഹി വിൽ നോക്ക് അറ്റ് ദ ഡോർ. ഒരു ജെന്റിൽമാനാണ് ഈശോ. യേശു ജെന്റിൽമാനായിട്ടാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. നമ്മുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കുവാൻ, നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കുവാൻ, വാസമുറപ്പിക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. ആ ഒരു അനുവാദം മാത്രമേ നമ്മളിൽ നിന്ന് ഈശോ ആഗ്രഹിക്കുന്നുള്ളൂ. പ്രിയമുള്ളവരെ, ആരിലേക്കെല്ലാം കർത്താവ് യേശു കടന്നു വന്നുവോ, കർത്താവ് യേശുവിന് വചനം കടന്നു വന്നുവോ, അവരെല്ലാം മാറ്റപ്പെട്ടിട്ടുണ്ട്. നമ്മൾ സുവിശേഷം, നമ്മൾ വിശുദ്ധ ഗ്രന്ഥം പരിശോധിക്കുകയാണെങ്കിൽ, ആ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നമ്മൾ കടന്നു പോകുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അനേകം പ്രവാചകന്മാരിലൂടെ, ന്യായാധിപന്മാരിലൂടെ, പുരോഹിതരിലൂടെ എല്ലാം കർത്താവ് അനേകം വ്യക്തികൾ മാറ്റപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഈശോ കർത്താവായ ദൈവം മോശയെ അനുഗ്രഹിച്ചു, ജോഷുവെ അനുഗ്രഹിച്ചു, ജോസഫിനെ അനുഗ്രഹിച്ചു, അനേകം പ്രവാചകന്മാരെ അനുഗ്രഹിച്ചു.
ഇവരെല്ലാം മാറ്റപ്പെട്ടവരാണ്. അവർക്കെല്ലാം ഒരു ഒരു പാസ്റ്റ് ഹിസ്റ്ററി ഉണ്ട്. അവർക്കൊക്കെ ഇവരെല്ലാം മാറ്റപ്പെട്ടവരാണ്. സാവൂളിനെ പൗലോസ് ആക്കിയ ദൈവം, അതുപോലെ ആരെല്ലാം മതത്തിലേക്ക് കടന്നു വന്നു അവരെല്ലാം മാറ്റപ്പെട്ടിട്ടുണ്ട്. കാരണം മാറ്റമില്ലാത്ത യേശുവിനെ അവർ സ്വീകരിക്കുന്നത്, മാറ്റമില്ലാത്ത വചനത്തെയാണ് അവർ സ്വീകരിക്കുന്നത്. നമുക്ക് സന്തോഷിക്കുക കർത്താവായ യേശുവിനെ. കാരണം ഞാൻ മാറിയാലും എൻ്റെ ചിന്തകൾ മാറിയാലും എൻ്റെ വര തിരിച്ചു വരവിനെ കാത്തിരിക്കുന്ന ഒരു യേശു ഉണ്ട്. പ്രിയമുള്ളവരെ, സമയ സ്ഥലകാലത്തിനനുസരിച്ച്, സാഹചര്യങ്ങൾക്കനുസരിച്ച്, സുഖ സൗകര്യങ്ങൾക്കനുസരിച്ച് മനുഷ്യൻ മാറിപ്പോകുന്നുണ്ട്. എന്നാൽ അവന് തിരിച്ചു വരുവാൻ ദൈവം ഇന്നും അവസരം കൊടുക്കുന്നുണ്ട്. യേശു നമ്മുടെ കൂടെയുണ്ട്. ഉദാശകളിലൂടെ, വിശുദ്ധ കുമ്പസാരത്തിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് യേശുവിനെ വീണ്ടും വീണ്ടും സ്വീകരിക്കുവാനാണ് അവിടുന്ന് അവസരം നമുക്ക് നൽകുന്നുണ്ട്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തില് നാം കാണുന്നുണ്ട്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് പ്രദീസിലാക്കുന്നു, എല്ലാ സുഖ സൗകര്യങ്ങളും നൽകുന്നു, അതോടൊപ്പം അവന് കൽപ്പനയും നൽകുന്നു. പ്രിയമുള്ളവരെ, കൽപ്പനകൾ അനുസരിക്കാതിരുന്ന മനുഷ്യൻ, പാപം ചെയ്ത മനുഷ്യൻ പ്രതിസിൽ നിന്നും പുറത്താക്കപ്പെടുന്നു. മുൻപോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ദൈവം മനുഷ്യനെ പുറത്താക്കിയതിൽ ദുഃഖിക്കുന്നു. ഒരിക്കലും തന്റെ മക്കള് നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അവിടുന്ന് പിന്നീട് അനേകം പ്രവാചകന്മാരെ നൽകി, പുരോഹിതരെ നൽകി, ന്യായാധിപന്മാരെ നൽകി, രാജാക്കന്മാരെ നൽകി, അനേകം രീതിയിൽ മനുഷ്യനെ അവിടുന്ന് പിന്തുടർന്നു. മനുഷ്യൻ രക്ഷപ്രാപിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആ ഒരു അവസ്ഥയോട് കടന്നു പോകുമ്പോൾ എന്നിട്ടും മനുഷ്യൻ അവരെ ആരെയും മനുഷ്യൻ അംഗീകരിച്ചില്ല. അവസാനം സ്വന്തം പുത്രനെ തന്നെ ഈ ലോകത്തിലേക്ക് അയക്കുവാൻ അവിടുന്ന് തിരുമനസ്സായി. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷത്തിന്റെ 3:16 ഇപ്രകാരം പറയുന്നത്, അവരിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യ ജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, ദൈവം നാം ആഗ്രഹിക്കുന്നത്, അവർ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. ഓരോ വ്യക്തിയുടെയും നിത്യജീവൻ, സ്വർഗരാജ്യ പ്രവേശനമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, വചനം ആരെ ഏറ്റെടുത്തോ അവരെല്ലാം മാറ്റപ്പെട്ടിട്ടുണ്ട്. ആരെല്ലാം വചനത്തിലേക്ക് കടന്നു വന്നോ അവരെല്ലാം മാറ്റപ്പെട്ടിട്ടുണ്ട്. അവരിലൊരു എവരി, നമുക്കറിയാം വിശുദ്ധ അഗസ്തീനോസ് പ്രകാരം പറയുന്നുണ്ട്, എവരി സെയിന്റ് ഹാസ് എ പാസ്റ്റ്, എവരി സിന്നർ ഹാസ് എ ഫ്യൂച്ചർ. അതായത് എല്ലാ വിശുദ്ധ മനുഷ്യനും പിന്നിലും ഒരു പാപം ചെയ്ത മനുഷ്യനുണ്ട്. എന്നാൽ അവർ വചനത്തിലേക്ക് കടന്നു വന്നപ്പോൾ, മാറ്റമില്ലാത്ത ക്രിസ്തുവിനെ അവർ അറിഞ്ഞപ്പോൾ, മാറ്റമില്ലാത്ത വചനം അവർ ഏറ്റെടുത്തപ്പോൾ, അവർ മാറ്റപ്പെട്ടു. ഒരു പുതിയ മനുഷ്യനായി, ഒരു പുതിയ സൃഷ്ടിയായി അവർ മാറ്റപ്പെട്ടു എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മൾ കാണുന്നു, കേൾക്കുന്നു, നമ്മൾ അനുഭവിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു ചെറിയ സംഭവം, നിങ്ങളുടെ ചരിത്ര സംഭവം ഉറപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, വിശുദ്ധ ഗ്രന്ഥം ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടതാണ്. നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന മലയാളം ബൈബിൾ തർജ്ജമ ചെയ്യപ്പെട്ടതാണ്. 1800 കാലഘട്ടങ്ങളിലെ ബെഞ്ചമിൻ ബെയ്ലി എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരൻ, വിദേശിയായ വ്യക്തി, നമ്മുടെ രാജ്യത്ത് വരികയും നമ്മുടെ നാട്ടിലായിരിക്കുകയും ഈ വിശുദ്ധ ബൈബിള് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്തു. നമുക്കറിയാം, അന്ന് ഭാഷാ നൈപുണ്യമുള്ള ഒരു ഹൈന്ദവ സഹോദരനായ ചന്തു മേനോൻ എന്ന വ്യക്തിയാണ് ഈ ബൈബിൾ പരിഭാഷപ്പെടുത്തുവാൻ ബെഞ്ചമിൻ ബെയ്ലിക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, അതൊരു പ്രതിഫലം സ്വീകരിച്ചുകൊണ്ടായിരിക്കും, അതൊരു തൊഴിലായിട്ടാണ് ഈ ചന്തു മേനോൻ എന്ന വ്യക്തി ഈ ബെഞ്ചമിൻ ബെയ്ലി എന്ന വ്യക്തിയെ ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുവാൻ സഹായിക്കാൻ തീരുമാനിച്ചത്. നമുക്കറിയാം, 1819 ഈ ബൈബിളിന്റെ ട്രാൻസ്ലേഷൻ പരിഭാഷ പൂർണ്ണമായിട്ടും പൂർത്തിയാകുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു. അതായത്, ഹൈന്ദവ വിശ്വാസിയായ ചന്തു മേനോൻ എന്ന് പറഞ്ഞ വ്യക്തി ഈ ദൈവവചനം ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ക്രിസ്ത്യാനിയായി മാറി. അതായത്, ഒരു ഹൈന്ദവ കുടുംബത്തിൽ നിന്നും ഒരു വ്യക്തി വചനം ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഹൃദയത്തിൽ സ്വീകരിച്ചു നമുക്കറിയില്ല, പക്ഷേ അതിലെ ഓരോ ജീവനുള്ള വചനങ്ങളും ആ വ്യക്തിയിൽ മാറ്റമുണ്ടാക്കി. അങ്ങനെ ചന്തു മേനോൻ എന്ന് പറഞ്ഞ വ്യക്തി ജോസഫ് ഫെൻ എന്ന വ്യക്തിയായിട്ട് മാറുന്നു. ആ വ്യക്തിയും അവരുടെ മുഴുവൻ കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ക്രിസ്ത്യാനിയായി തീരുകയും ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായി തീരുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ആ വ്യക്തി അറിഞ്ഞോ അറിയാതെയോ ദൈവവചനം ആ വ്യക്തിയിൽ പ്രവർത്തിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമുക്കറിയാം, ഹെബ്രായ ലേഖനത്തില് 4:12 ഇപ്രകാരം പറയുന്നു, ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്, ഇരുതര വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും
സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അതാണ് ദൈവവചനത്തിന്റെ പ്രത്യേകത, അതിന്റെ ശക്തി, അതിന്റെ അഭിഷേകം. നമുക്കറിയാം ഈ ഒരു സംഭവം തന്നെ നമുക്ക് അതിനുള്ള ഉത്തമ ഉദാഹരണമാണ്. കാരണം ദൈവവചനത്തിലൂടെ കടന്നുപോയപ്പോൾ, കാരണം അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ അത് വായിച്ചപ്പോൾ, അത് എഴുതിയപ്പോൾ, ആ ദൈവവചനം ആ വ്യക്തിയിൽ പ്രവർത്തിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിന് ജസ്റ്റ് ഒരു ഉദാഹരണം മാത്രമാണ്. അനേക ലക്ഷം വ്യക്തി, അനേക ആയിരങ്ങൾ, അനേക ലക്ഷങ്ങൾ, മില്യൺസ് ഓഫ് പീപ്പിൾ കൺവേർട്ട് ആയിട്ടുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്, മാറ്റപ്പെട്ടിട്ടുണ്ട്. ദൈവവചനത്തിലൂടെ കടന്നുപോയപ്പോൾ, ക്രിസ്തുവിനെ സ്വീകരിച്ചപ്പോൾ അത് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ജനിച്ചപ്പോൾ മലഹമാർ അറിയിക്കുന്നുണ്ട്, ഇതാ സകല ജനത്തിനും വേണ്ടി നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. സകല ജനത്തിനും വേണ്ടി, പ്രിയമുള്ളവരെ, സകല ജനത്തെയും മാറ്റുവാൻ കഴിവുള്ളവൻ, ഒരിക്കലും മാറ്റമില്ലാത്ത കർത്താവായ യേശു നമ്മുടെ കൂടെയുണ്ട്. ആ ക്രിസ്തുവിനെ, ആ മാറ്റമില്ലാത്ത യേശുവിനെ കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഒരുങ്ങാം. ആരെല്ലാം ആ ക്രിസ്തുവിനെ ഏറ്റെടുത്തോ, ആരെല്ലാം സ്വീകരിച്ചോ, ആരെല്ലാം സുവിശേഷത്തിൽ വിശ്വസിച്ചോ, അവരെല്ലാം മാറ്റപ്പെട്ടിട്ടുണ്ട്, അവരെല്ലാം രക്ഷ പ്രാപിച്ചിട്ടുണ്ട്. ഹൃദയത്തിൽ ഏറ്റെടുത്തവര്, ആഴത്തിൽ എടുത്തവര്, അതിന്റെ അർത്ഥം ഏറ്റെടുത്തവര്, അത് ധ്യാനിച്ചവര്, എല്ലാവരും മാറ്റപ്പെട്ടിട്ടുണ്ട്. മാറ്റപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമക്കളായിത്തീരുന്നു, അവർ ദൈവത്തിന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്ന അവർ യോഗ്യരായി, ഒരു നിത്യജീവൻ പ്രാപിക്കാൻ അവർ യോഗ്യരായി എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിന്റെ വചന പ്രകാരം പറയുന്നത്, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനെ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് കർത്താവായ പിതാവായ ദൈവം നമുക്ക് യേശുവിനെ നമുക്ക് നൽകിയത്. ആ യേശുവിനെ സ്വീകരിക്കുന്നവർ, മാറ്റമില്ലാത്ത യേശുവിനെ സ്വീകരിക്കുന്നവർ മാറ്റപ്പെടുന്നു. ആ മാറ്റമില്ലാത്ത യേശുവിനെ കൊടുക്കുവാൻ നമുക്ക് എല്ലാവർക്കും ഒരുങ്ങാം. നമുക്ക് ആ യേശുവിനെ അനുഭവിക്കാം. പ്രിയമുള്ളവരെ, നമ്മൾ ഹൃദയത്തിലേറ്റെടുക്കുമ്പോൾ നമ്മൾ ആ യേശുവിനെ, മാറ്റമില്ലാത്ത യേശുവിനെ കൊടുക്കുവാൻ നമ്മൾ ശക്തരായി തീരും. അത് അവിടുത്തെ വാഗ്ദാനമാണ്. അവിടുത്തെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. പ്രിയമുള്ളവരെ, നാം ഓർക്കണം, നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വാക്കുകൾ, ഈ വചനങ്ങളെല്ലാം യാദൃശ്ചികമല്ല, അനാദിയിലെ കർത്താവ് ആഗ്രഹിച്ചതാണ്. നാം ഇന്ന് ചിന്തിക്കണമെന്നും ഇത് കേൾക്കണമെന്നും ആഗ്രഹിച്ചതാണ്. യാദൃശ്ചികമായിട്ട് ഒന്നുമില്ല. കർത്താവായ ദൈവത്തിന്റെ ഭാഷയിൽ ദേർ ഇസ് നോ കോയിൻസിഡൻസ്. കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും നമ്മൾ സ്വീകരിക്കണം. കാരണം ദൈവവചനമാണ്. തീർച്ചയായിട്ടും ഏളിയവനായ ഞാൻ ഒരു ഉപകരണമായി എന്ന് മാത്രമേ ഉള്ളൂ. എന്നെ കേൾക്കുന്നവര് ആ വചനം ഏറ്റെടുക്കുമ്പോൾ, മാറ്റമില്ലാത്ത യേശുവിനെ അറിയുമ്പോൾ, തീർച്ചയായിട്ടും ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, മാറ്റമില്ലാത്തവനായ യേശുവേ, ഞങ്ങൾ ഓരോരുത്തരെയും ഇന്ന് ഞങ്ങൾ ഈ വചനം ചിന്തിച്ചപ്പോൾ, കേട്ടപ്പോൾ, ധ്യാനിച്ചപ്പോൾ, കർത്താവെ, ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും വലിയ മാറ്റമുണ്ടാകുവാനിടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന യേശുവേ. കർത്താവ്, ഈ മാറ്റമില്ലാത്ത വചനം അനേകരിലേക്ക് പങ്കുവയ്ക്കുവാൻ, അനേകർക്ക് കൊടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സകലമാലാഖമാരോടും സ്വർഗീയ വിശുദ്ധരോടും പരിശുദ്ധ അമ്മയോടും ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രൈസ് ദി ലോർഡ്. Thank you.